ഹായ് ഹലോ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ലൊരു സ്റ്റാർട്ടർ ആയിട്ടാണ്. സ്റ്റാർട്ടർ എന്ന് പറയാൻ പറ്റില്ല, നമുക്കിത് ഗ്രേവി ടൈപ്പ് ആക്കിയും എടുക്കാം കേട്ടോ. വേറെ ഒന്നല്ല, ബട്ടർ ഗാർലിക് ചിക്കൻ ആണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ച് ബോൺലെസ് പീസൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് അല്പം ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഉപ്പ് ഞാൻ ഒരു 1/4 ടീസ്പൂണോളം, അതുപോലെ തന്നെ കുരുമുളക് പൊടി 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മളുടെ മൈദ ഉണ്ടല്ലോ, അതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. 2 3 ആയിക്കോട്ടെ, കുഴപ്പമില്ല. നന്നായിട്ട് ആ ചിക്കനൊക്കെ ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിന്റെ അളവ് എന്ന് പറയുന്നത് അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് നല്ല ചിക്കൻ കാണാത്ത വിധത്തിൽ ഇരിക്കണം. പിന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് ഒരു 2-3 മിനിറ്റ് മുന്നേ മാത്രം ഇതിങ്ങനെ നന്നായിട്ട് മൈദയിൽ കോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ അത് വെള്ളം ഊർന്നിട്ട് നമ്മൾ അത് കുറെ നേരം വെക്കേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ സംഭവം കേട്ടോ. അപ്പൊ ഇതുപോലെ നന്നായിട്ടൊന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുക ഈ ഒരു മൈദയിൽ. അപ്പൊ കാണിച്ചു തരാം. കറക്റ്റ് നമ്മൾ നല്ല നല്ല ഷേപ്പായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മളിത് ഇങ്ങനെ മൈദയിൽ ഇങ്ങനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് അതൊന്ന് നന്നായി ചൂടായതിന് ശേഷം ഓരോ പീസുകളായിട്ടിട്ട് നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ കുറഞ്ഞു എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, നമ്മളത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഗ്രേവി ടൈപ്പൊക്കെ ആക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം എനിക്ക് അങ്ങനെ പറ്റി, അതുകൊണ്ടാണ്. നമ്മളിതിൽ ഉപ്പിട്ടിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം വെറുതെ ഒന്ന് എടുത്ത് കഴിച്ചപ്പോൾ തീരെ ഉപ്പില്ല തോന്നി. അപ്പോൾ ചില ഭാഗത്ത് ഇങ്ങനെ ഉപ്പ് കട്ട പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ എന്താ പറയുക, മിക്സ് ചെയ്യണ സമയത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ കളറായിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക. നമ്മളിത് പോപ്കോണൊക്കെ വാങ്ങില്ലേ KFCയിൽ, ആ ഒരു ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ വെറുതെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാനും നല്ല തന്നെയാണ്. അപ്പോൾ ഈ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ അധികം അങ്ങോട്ട് എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കണ്ട. ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കോട്ടിംഗ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കി സെറ്റ് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ ബട്ടറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ബട്ടർ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ 2-3 ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ഞാൻ ബട്ടറിൻ്റെ ആ ടേസ്റ്റാണ് ശരിക്കും ഈ ചിക്കനിലേക്ക് നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക രുചി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക്, നമ്മളുടെ വെളുത്തുള്ളി, ഒരു വലിയ കുടം വെളുത്തുള്ളി തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അരിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ചെറിയ പീസായിട്ട് കിട്ടും. ഇത് നമ്മൾ വെറുതെ ഒന്ന് കട്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വാടി വരുമ്പോൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ ഉപ്പിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൈദയുടെ ആ പച്ച മണമൊക്കെ മാറുന്നവരെ ഈ ബട്ടറിൽ കിടന്നിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്ലാസോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഒറിഗാനോ, അല്ലെങ്കിൽ നമുക്ക് ഒറിഗാനോ ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പാസ്ലി ലീവ്സോ ഇല്ലെങ്കിൽ മല്ലിയില, കൊറിയണ്ടർ ലീവ്സ്, അതൊക്കെ ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അല്പം എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനും അതുപോലെ തന്നെ നമ്മളുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. അത് ചിക്കൻ ഇട്ടതിന് ശേഷമാണ് ഇപ്പോൾ പിഴിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യുക. സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കണ്ട. ഇത് ഗ്രേവി ടൈപ്പ് ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് സോസൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സോ അല്ലെങ്കിൽ സ്കൂളിലേക്ക് നോണൊന്നും കൊടുത്തു വിടുന്നുണ്ടാവില്ല അല്ലേ. അപ്പം അങ്ങനെ കൊടുത്തു വിടുന്നവരാണെങ്കിൽ ഇത് ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ നമുക്ക് കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ ശരി, നല്ല നല്ല റെസിപ്പീസും വീഡിയോസായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, താങ്ക് യു.